സി പി ഒ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. സി പി ഒ റാങ്ക് ലിസ്റ്റിൽ 5649 തസ്തികകൾ വേണം എന്ന് ജില്ലാ പോലീസ് മേധാവിമാർ ആവശ്യപ്പെടുമ്പോഴാണ് പുതുതായിട്ട് വന്നിരിക്കുന്ന സി പി ഒ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരു നിയമനം പോലും നടത്തിയിട്ടില്ല. 3 മാസമായിട്ടും അത് സി പി ഒയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ചെറുപ്പക്കാരാണ്. അവരുടെയൊക്കെ കാലം അടുത്ത ഈ റാങ്ക് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ ഇനി കഴിഞ്ഞു പോകും. കഴിഞ്ഞ തവണത്തെ റാങ്ക് ലിസ്റ്റിൽ ഒരുപാട് സമരങ്ങൾ അവർ നടത്തി, പക്ഷേ കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇത്തവണയും അങ്ങനെ തന്നെയാകുമോ എന്ന ആശങ്കയിലാണ് ഉദ്യോഗാർത്ഥികൾ. ആ വാർത്ത നമുക്കൊന്ന് കണ്ടുവരാം. April 15 പുറത്തു വന്ന ലിസ്റ്റ് പ്രകാരം സി പി ഒ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 4275 പേർ, സപ്ലിമെന്ററി അടക്കം 6647 പേർ. എന്നാൽ ഒരു വർഷം കാലാവധി മാത്രമുള്ള ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച മാസം 3 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. തസ്തിക രൂപീകരണം ലക്ഷ്യമിട്ട ശുപാർശകളും ഫയലുകളിൽ ഒതുങ്ങി. നമ്മുടെ സർക്കാരിന് മുന്നിൽ 5 ഫയലുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ആ ഫയലുകൾ പാസാക്കിയാൽ തന്നെ ഈ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി എന്നുള്ള സ്വപ്നത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റും. പോക്സോ ഫയലുണ്ട്, ഹോസ്പിറ്റൽ സെക്യൂരിറ്റി അതിൻ്റെ ഒരുണ്ട്, SISF, അങ്ങനെ 5 ഫയലുകൾ സർക്കാരിൻ്റെ പരിഗണനയിലാണ്. സാമ്പത്തിക മാന്ദ്യം എന്ന് പറഞ്ഞുകൊണ്ട് പല തവണ അത് നിരാകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യമെങ്കിലും വേണ്ട രീതിയിൽ പരിഗണിക്കും എന്ന രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്. DGP നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ പോലീസ് മേധാവിമാർ നൽകിയ റിപ്പോർട്ടിലും ആകെ 5649 അധിക തസ്തിക ആവശ്യപ്പെടുമ്പോഴാണ് അപ്രഖ്യാപിത നിയമന നിരോധനം. ചരിത്രത്തിൽ ആദ്യമായി ഉയർന്ന കട്ട് ഓഫും ഏറ്റവും ചെറിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ഒരു റാങ്ക് ലിസ്റ്റാണ്. മെയിൻ ലിസ്റ്റിൽ 4725 സപ്ലൈ ലിസ്റ്റ് അടക്കം 6647 പേർ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്കാരിൻ്റെ നല്ലൊരു ഇടപെടലുണ്ടായാൽ ഈ റാങ്ക് ലിസ്റ്റിലെ മുഴുവൻ, അതായത് 100% നിയമനം നടപ്പാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ യുവതലമുറയെ സർക്കാരിനൊപ്പം ചേർത്ത് നിർത്താൻ പറ്റുമെന്നൊരു രീതിയിലേക്ക് മാറാൻ സാധിക്കും. എന്നാൽ കാര്യമായ ഇടപെടലൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിരുന്നില്ല. നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ കേവലം 9 മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടെ തന്നെ അടുത്ത ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഫിസിക്കൽ ടെസ്റ്റിന് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പുറത്തുണ്ട്. വരുന്ന ഡിസംബറിൽ PSC നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയുമാണ്. ഒഴിവുകളില്ലെന്ന് പറയുന്ന CPO തസ്തികയിലേക്കാണ് ഉദ്യോഗാർത്ഥികളുടെ കഷ്ടപ്പാടെന്ന് ഓർക്കണം. റിപ്പോർട്ടർ, കോഴിക്കോട്. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മലയമ്മ, പണ്ട് ഈ CPO റാങ്ക് ലിസ്റ്റിൽ ഇങ്ങനെ കാത്തിരിക്കേണ്ടി വരുന്നത് കൊണ്ടല്ലേ ദീപക് മലയമ്മ CPO പരീക്ഷ എഴുതാതെ പോയത്? അങ്ങനെയല്ല, ഞാൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്തപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് നടത്തി അവസാനം ലിസ്റ്റൊക്കെ പൂർണ്ണമായി വന്നു, അതിനുശേഷവും ജോലിയില്ല, തെരുവിൽ കിടന്നിട്ട് വലിയ സമരങ്ങൾ നടത്തുന്നു. ആ സമരത്തിന് ഒടുവിൽ അതിന് കാര്യമായ ഒരു ഫലപ്രാപ്തി ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഏറ്റവും ഒടുവിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് മടങ്ങി പോകേണ്ടി വരുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഒക്കെ നമുക്ക് വലിയ ദുഃഖം തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് അതിന് കാര്യമായി മെനക്കെടാഞ്ഞത് നന്നായി എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണ്, അതവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇത് ഏറ്റവും ദുഃഖകരമായ സാഹചര്യമാണ്. പ്രത്യേകിച്ച് നിരവധിയായ ഉദ്യോഗാർത്ഥികൾ രാപ്പകലില്ലാതെ പഠിച്ച് കഷ്ടപ്പെട്ട് അവരൊരു യൂണിഫോം ജോലിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നിലകൊള്ളുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ ലിസ്റ്റ് വന്ന് 3 കഴിഞ്ഞിട്ടും സംസ്ഥാനത്ത് എവിടെയും ഒരു പോസ്റ്റ് പോലും CPO ബന്ധപ്പെട്ടുകൊണ്ട് ഒഴിവ് വരുന്നില്ല എന്നുള്ളതാണ്, വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. 7 അതവിടെ ഒരിടത്ത് പോലും അത്തരത്തിൽ ഒഴിവ് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 2023 ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് ആകെ 13975 പേരാണ്. അന്ന് അത്തരത്തിൽ ആ ലിസ്റ്റ് വന്നപ്പോൾ അതിൽ നിയമനം കിട്ടിയ ആളുകളുടെ എണ്ണം വന്നിരിക്കുന്നത് 4783 എന്നുള്ളതാണ്. ഇത്തവണത്തെ ലിസ്റ്റ് നമുക്ക് നോക്കിയാൽ ആകെയുള്ളത് സപ്ലിമെൻ്ററി അടക്കം 6647 ആണ്. പക്ഷേ അതിൽ ഒരാൾക്ക് പോലും നിയമനത്തിൻ്റെ അഡ്വൈസോ ഒരു കാര്യങ്ങളും വരുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് ഇനി വരുന്ന പരീക്ഷ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ PSCയുടെ ഭാഗത്ത് നിന്ന് CPOയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകും. അതിന് മുന്നോടിയായി തന്നെ മറ്റൊരു പരീക്ഷ കഴിഞ്ഞിരിക്കുന്നു. അതിന് ഉദ്യോഗാർത്ഥികൾ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരും ഇതേ തൊഴിലിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ആ സമയത്താണ് ഒരു ഒഴിവ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സാഹചര്യം. ഈ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വലിയ സമരത്തിനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെ നിൽക്കാനോ ഒന്നും തന്നെ ഞങ്ങളില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രായത്തിൽ ഈ പഠിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് മുന്നോട്ട് വന്നിട്ട് അതിനൊരു തൊഴിൽ എന്നുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. അതിൽ അവരെടുത്ത് പറയുന്ന കാര്യം 5 ഫയലുകൾ ഇപ്പോഴും സർക്കാരിൻ്റെ മുൻവശത്തുണ്ട്. പ്രത്യേകിച്ച് വന്ദ്രദാസ്
ജോസിന്റെ ആ കൊലപാതകം ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. ആ ഡോക്ടറുടെ മരണമൊക്കെ സംഭവിച്ച ഘട്ടത്തിലും ആശുപത്രി സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസുകാരെ നിയോഗിക്കുന്ന കാര്യത്തിൽ ആ തീരുമാനം ഉണ്ടാകുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല മേഖലകളിലായി ആ ക്രമസമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും തന്നെ ആ ഫയലുകൾ നീങ്ങാതെ ഇപ്പോഴും ഫയലുകളിൽ ഉറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വേക്കൻസികൾ ഉണ്ടാകാതെ പോകുന്നതും തസ്തികൾ സൃഷ്ടിക്കപ്പെടാതെ പോകുന്നതും എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്നത്. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ തൊഴിലിലേക്ക് കയറി വരാൻ കഴിയുമോ എന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമാണ് ഇപ്പോഴും സി പി ഒ റാങ്ക് ഉദ്യോഗാർത്ഥികൾ വെച്ചു പുലർത്തുന്നത്. ഒരിക്കൽ പോലും സമരത്തിന് ഇല്ല, അല്ലെങ്കിൽ സർക്കാരിനെതിരെ നിൽക്കാനില്ല എന്നുള്ളതാണ് അവരുടെ നിലപാടായിട്ടുള്ളത്. നേരത്തെ തന്നെ ജില്ലാ പോലീസ് മേധാവിമാരിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം ഡി ജി പി നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഓരോ ജില്ലാ പോലീസ് മേധാവിമാരും ആവശ്യമുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം സംബന്ധിച്ചുള്ള കണക്ക് ഡി ജി പിക്ക് നൽകുകയും ഡി ജി പി ആ കണക്ക് ആഭ്യന്തരമന്ത്രിക്ക് അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിലേക്ക് കൃത്യമായി ഫോർവേഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് 5649 ആളുകളുടെ ഒഴിവുണ്ട്, അല്ലെങ്കിൽ ആ ഒഴിവ് നികത്തണം എന്നുള്ളതാണ്. പക്ഷേ ആ ഒഴിവ് നികത്താൻ പോലുമുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ ഒഴിവ് നികത്തുകയാണെങ്കിൽ പോലും നിലവിലുള്ള 2024 ലിസ്റ്റ് പ്രകാരമുള്ള ആളുകൾക്ക് പൂർണ്ണമായും തൊഴിൽ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ അതുപോലും സാധ്യമാകുന്നില്ല. അതേസമയം തന്നെ മറ്റ് പരീക്ഷകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായി നടക്കുകയും ചെയ്യുന്നു എന്നുള്ള ദുഃഖകരമായ കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വലിയ തരത്തിലുള്ള മെസ്സേജുകൾ നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്നത്. ഇതേപോലെ തന്നെ പല ആളുകളും ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഒപ്പം തന്നെ മറ്റ് ഇടങ്ങളിലേക്കൊക്കെ വിളിക്കുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് ഈ ഉദ്യോഗാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അത് അവരല്ല എന്നുള്ളത് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പോലീസിൻ്റെ ആസ്ഥാനത്തേക്കൊക്കെ വിളിച്ച് പലപ്പോഴേ ബുദ്ധിമുട്ടിക്കുകയും മോശമായ രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്ത് അവർക്കെതിരെ ഒരു വികാരം ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ രൂപപ്പെടുന്ന സാഹചര്യമുണ്ട് എന്നുള്ള അവസ്ഥ കൂടി അവർ പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരാണ് അവരെ മറ്റൊരു തരത്തിൽ കൂടി പലരും വേദനിപ്പിക്കുന്നു എന്നുള്ള അവസ്ഥ നിലനിൽക്കുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ നിയമന നിരോധനം മാറണം. ഒപ്പം തന്നെ നമ്മുടെ ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആളുകളെ അതിലേക്ക് ഉൾക്കൊള്ളാനുള്ള ഒരു ദ്രുതഗതിയിലുള്ള നടപടി സർക്കാരിന്റെ മാത്രമല്ല ഈ സി പി യു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ മിടുക്കരായ വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർ കേരളത്തിലെ ഏറ്റവും ഊർജ്ജമുള്ള വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളുടെ മനസ്സിന് നിങ്ങൾ വിഷമിപ്പിക്കരുത്. കഴിഞ്ഞ തവണ സി പി യു റാങ്ക് ലിസ്റ്റിൽപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികളെയും പലരെയും ഞാൻ നേരിട്ട് കണ്ടിരുന്നു ഈ യാത്രയിൽ. അവരുടെയൊക്കെ സങ്കടം കേട്ടു. അവരിൽ പലരും ഏജ് ഔട്ടായി പോവുകയാണ്, വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. 5000 വേക്കൻസികൾ വേണം എന്ന് സർക്കാരിന് മുന്നിൽ ജില്ലാ പോലീസ് മേധാവിമാരുടെ റിപ്പോർട്ട് കിടക്കുമ്പോഴാണ് ഈ സി പി യു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്താതെ പോകുന്നത്. അത് ഖേദകരമാണ്. ഇപ്പോൾ 3 പുതിയ റാങ്ക് ലിസ്റ്റ് വന്നു, ഏറ്റവും ചെറിയ റാങ്ക് ലിസ്റ്റാണ്. അതിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ ഈ ഉദ്യോഗാർത്ഥികൾ നിയമിക്കുന്നില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്. നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥർ കടുത്ത ജോലി സമ്മർദ്ദം മൂലം ഭാരം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന വക്കീലാണ് എന്ന റിപ്പോർട്ടുകളും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചിരുന്നു. തുടർച്ചയായി റിപ്പോർട്ടർ പരമ്പര ചെയ്യുന്നുണ്ട്. അധികാരികളുടെ കണ്ണു തുറക്കണം. കേരളത്തിലെ ഏറ്റവും ഊർജ്ജമുള്ള ചെറുപ്പക്കാരാണ് അവർ. അവരുടെ നല്ല പ്രായത്തിൽ ഈ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇനി മുട്ടാത്ത വാതിലുകളില്ല. അവർ എത്ര മാസങ്ങളായി അവർ കഠിന പരിശീലനത്തിലായിരുന്നു ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഒന്ന് ഉൾപ്പെടാൻ. അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ ടെസ്റ്റ്, അവരുടെ മറ്റു പരീക്ഷാ സംവിധാനങ്ങൾ ഇതെല്ലാം വളരെ കൃത്യമായി തന്നെ അവർ പഠിച്ച് എഴുതി വന്ന മിടുക്കരായ കേരളത്തിലെ ഊർജ്ജമുള്ള ചെറുപ്പക്കാരാണ്. കേരളത്തിൻ്റെ യൗവനമാണ്. അവരെ ഇനിയും പരീക്ഷിക്കരുത് എന്നതാണ്. എല്ലാ പാർട്ടികളിലും പെട്ടവരുണ്ടാവും, എല്ലാ സംഘടനകളിലും പെട്ടവരുണ്ടാവും. ഈ ചെറുപ്പക്കാരൊക്കെ മഴക്കാലത്തും പ്രളയകാലത്തും ഒക്കെ നമ്മൾക്കൊപ്പം ഈ സ്റ്റേറ്റിനോടൊപ്പം നിന്ന് സമൂഹത്തെ സംരക്ഷിക്കാനായി ഇറങ്ങിത്തിരിച്ച ചെറുപ്പക്കാർ കൂടിയാണ്. അപ്പോൾ അവരുടെ റാങ്ക് ലിസ്റ്റിനി അനന്തമായി നീളാൻ പാടില്ല. സർക്കാർ അക്കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ തെളിയിക്കണം. സി പി യു റാങ്ക് ലിസ്റ്റിൽ നിന്ന് അതിവേഗം നിയമനങ്ങൾ നടത്തും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. 3 ഒരു അപ്പോയിൻമെൻറ്റ് പോലും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തോ തകരാറുണ്ട് എന്നുള്ളതാണ്. സർക്കാർ അനാസ്ഥ കൈവിടിയണം എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. സി പി ഒ ഉദ്യോഗാർത്ഥികൾക്കൊപ്പം തന്നെയാണ് റിപ്പോർട്ട് തുടർന്നും ഈ വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചലനങ്ങളും പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടിരിക്കും.